ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്ന് അധ്യായം 13 കടക്കാണ്. 13ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം അല്ലെ? ആണോ? അല്ല, പ്രകൃതി പുരുഷൻ അല്ലെ? പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ അല്ലെ 13? ഏതാണ്? പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. 13ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. 13ാമത്തെ അധ്യായം മുതൽ ഏത് യോഗമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ജ്ഞാനയോഗം. ഇവിടെ ജ്ഞാനയോഗം തുടങ്ങാണെന്ന് 13ാമത്തെ അധ്യായം മുതല്. ഏത് 2 യോഗം കഴിഞ്ഞു നമ്മള് പഠിച്ച്? കർമ്മയോഗവും ഭക്തിയോഗവും. കർമ്മയോഗം കഴിഞ്ഞു, ഭക്തിയോഗം കഴിഞ്ഞു. ആദ്യത്തെ കർമ്മയോഗം, പിന്നത്തെ 6 അധ്യായം ഭക്തിയോഗം നമ്മൾ കണ്ടു. ഇപ്പൊ ഇനി 13ാമത്തെ അധ്യായം മുതല് ലാസ്റ്റ് വരെ എന്താണ്? ജ്ഞാനയോഗം ആണ് ഭഗവാൻ പറയുന്നത്, അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കിയത്? 12ാമത്തെ അധ്യായത്തില് എന്താ പറഞ്ഞത്? ഭക്തന്റെ ഉറപ്പിച്ച് അതേവരെ അതിന്റെ വിശ്വാസത്തോടെ ഭഗവാനെ ആരാധിക്കുന്നതാണ് പരിപൂർണ ദയുള്ളവർ. അല്ലെ? 13 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങൾ മുഴുവൻ ഒരു ഭക്തൻ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. കുറെ പറഞ്ഞു അല്ലെ? ഞാൻ ജോയിൻ ചെയ്തില്ല. ഇന്നലത്തെ ക്ലാസ് എനിക്ക് മിസ്സായി പോയി. ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടാവും മാതച്ചി റെക്കോർഡ് കേട്ടോ. മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. പിന്നെ എല്ലാവരെയും ഒരുപോലെ കാണണം. എന്താ പറയാ, പിന്നെ മാനം അപമാനം മാനിച്ചാലും ഒരുപോലെ. പിന്നെ സുഖം വന്നാലും ദുഃഖം വന്നാലും സന്തോഷം വന്നാലും സങ്കടം വന്നാലും അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? ഇതൊക്കെ ഒരു ഭക്തന് ഉണ്ടാവേണ്ട ഗുണങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു ഭഗവാൻ പറഞ്ഞത്. പിന്നെ അത് കൂടാതെ വേറെ 5 തരത്തില് ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യാവുന്ന 5 കാര്യങ്ങൾ പറഞ്ഞു. ഭക്തിയുത സേവനം ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ് നമ്മൾ അതും കണ്ടു നമ്മൾ ഇന്നലെ അല്ലെ? 5 തരത്തിൽ പറഞ്ഞു. ആദ്യത്തെ ഏറ്റവും ഫസ്റ്റ് പ്രസാദം സ്വീകരിക്കുക. അതായത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച്. രണ്ടാമത്തത് അതായത് നമ്മള് നാമജപം എല്ലാം നമ്മൾ ചെയ്യുന്നു, മനസ്സുകൊണ്ട് ചെയ്യുന്നു. ഒന്നാമത്തെ. രണ്ടാമത്തത് ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടെ സത്സംഗത്തിലൂടെയൊക്കെ നമ്മള് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യണം? അവിടെ ഒരു ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടെ, അതായത് നമ്മള് സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നല്ല, ഗുരു പറയുന്നത് അനുസരിച്ച് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തു പോകുന്നത് രണ്ടാമത്തെ. അതും ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേറെ നമുക്ക് എന്ത് ചെയ്യാം? മൂന്നാമത്തത് ഭഗവാന് വേണ്ടി ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക.
അല്ലെ? ഭഗവാന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം, ഭഗവാന്റെ ഓഫീസ് പണിയാനായിട്ട് ഭക്തി പ്രചരിപ്പിക്കാൻ, ക്ഷേത്രം നിർമ്മിക്കുന്നതിന് പണിയാന് ഓഫീസുകൾ അങ്ങനത്തെ കാര്യം, പിന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുക, അതൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. ഇനി അതും ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാന്ന് പറഞ്ഞു? നാലാമത്തത് ജനക്ഷേമ ജനക്ഷേമ പ്രവർത്തികൾ ജനങ്ങൾക്ക് സേവനം ചെയ്യുക. കർമ്മങ്ങളെ ത്യജിച്ചുകൊണ്ട് ഭഗവാനെ സേവിക്കുക. കർമ്മത്തിന്റെ ഫലം ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മൾ സാമൂഹ്യക്ഷേമം, രാജ്യക്ഷേമം അതിലെ അങ്ങനത്തെ പ്രവർത്തനങ്ങൾക്ക് സമുദായ സേവനം, രാജ്യസേവനം, അങ്ങനത്തെ ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ സഹായങ്ങൾ കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ തോന്നും. അതും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മളോട് എന്ത് പറഞ്ഞു? ജ്ഞാനം അറിവ് നേടുന്നതിന് ശ്രേഷ്ഠമാണ് ഭഗവാനെ പറ്റി അറിവ് നേടുക. അതെ, ലാസ്റ്റ് പറഞ്ഞു അതും പറ്റില്ലെങ്കിൽ നീ എന്ത് ചെയ്തോ? കർമ്മഫലങ്ങളെ ജ്ഞാനം നേടുക. അർജുനനെ പോലെ ഭഗവാനെ കുറിച്ച് അറിയുന്തോറും ഭഗവാനോടുള്ള ഇഷ്ടം, ഭക്തി കൂടിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഒരു വ്യക്തിയെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയുന്തോറും ആ വ്യക്തിയോട് ഇഷ്ടം വന്നുകൊണ്ടിരിക്കും നമുക്ക്, അല്ലെ? അതേപോലെ തന്നെ അപ്പൊ അറിവും തോറും, ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനോടുള്ള ഒരു ആഗ്രഹം വളർന്നു വരും. സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? നമുക്ക് ഭക്തി വരും ഭഗവാനിലേക്ക്. അപ്പൊ നമ്മള് ഭഗവാനെ ധ്യാനിക്കാൻ തോന്നും, ധ്യാനിക്കും. അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ എന്തിലേക്ക് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ 5 തരത്തില് നമുക്ക് പറഞ്ഞു തന്നു ഇന്നലെ. അത് കഴിഞ്ഞിട്ട് ഒരു ഭക്തൻ ഉണ്ടാവേണ്ട യോഗ്യതകളെ കുറിച്ച്, ഭക്തന്റെ ഗുണങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ ഇപ്പൊ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? ഒരിക്കലും നശിക്കാത്തതാണെന്ന് പറഞ്ഞു. എന്താണ് അത് പറഞ്ഞത്? നാശരഹിതമായ ഭക്തിയുടെ സേവനം എന്നാ പറഞ്ഞു, അല്ലെ? അങ്ങനെയല്ല, ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? അതെ, ഒരിക്കലും നശിക്കാത്തതാണ്. അങ്ങനെ പറയുന്നത് നശിക്കാത്തതാണ് ആത്മാവ് കൊണ്ടാണ് ഭക്തിയുടെ സേവനം ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഒരിക്കലും കാരുണ്യം കൊണ്ട് ഭഗവാനെ ആകർഷിക്കും സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മള് 12ാമത്തെ അധ്യായം തീരുന്നത്. ഭക്തിയോഗം നമ്മൾ അവസാനിച്ചത്. ഇനി നമ്മൾ ഇന്ന് 13ാമത്തെ അധ്യായം നമ്മുടെ ജ്ഞാനയോഗം തുടങ്ങാണ്. അപ്പൊ ഈ ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക, അല്ലെ? അറിവ് നേടാം. അറിവ് നേടണമെങ്കിൽ അത് എന്തിനേയും കൂടി ആശ്രയിക്കുന്നുണ്ട് കുറച്ച്. നമുക്ക് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് എന്തുമാത്രം മതി? ശുദ്ധ ഭക്തന്റെ കാരുണ്യം ഉണ്ടായാൽ മതി. ഭഗവാന്റെ കാരുണ്യം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. അതിന് നമുക്ക് വേറെ ഒന്നും വേണ്ട. ഏറ്റവും എളുപ്പം എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഭക്തിയോഗം ഏറ്റവും എളുപ്പം എന്ന് പറയാൻ കാരണം, ഭക്തിയോഗത്തിന് നമുക്ക് എന്ത് വേണ്ട? നമുക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട. നമുക്ക് എന്ത് മതി? നമുക്ക് ആഗ്രഹം ഉണ്ടാവണം, ഭക്തന്റെ കാരുണ്യം ഉണ്ടാവണം, അത്രയും മതി നമുക്ക്. പക്ഷെ ജ്ഞാനയോഗത്തിന് അത് എന്തിനേയും കൂടി ആശ്രയിക്കുന്നുണ്ട്? ഒരു ഗുരുവിനെ ബുദ്ധിയും കൂടി വേണം കുറച്ച്, അല്ലെ? അറിവ് നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കുറച്ച് ബുദ്ധിയും കൂടി വേണം. ആ ബുദ്ധി എന്ന് വെച്ചാൽ ആ ബുദ്ധി ഭഗവാൻ തന്നെയാണ് തരുന്നത്. പക്ഷെ എന്നാലും നമുക്ക് അവിടെ എന്താണ്? വേറെ ഒന്നിനും അവിടെ ആശ്രയിക്കുന്നുണ്ട് അത്, അല്ലെ? നമുക്ക് കർമ്മയോഗം ആശ്രയിക്കുന്നുണ്ട്. കാരണം എന്താണ്? കർമ്മം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിപ്പോ യജ്ഞങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കുറെ ഒന്നില്ലെങ്കിൽ യജ്ഞം ചെയ്യാൻ ഒരു വ്യക്തി വേണം. നമുക്ക് അതിന് കുറെ ഇപ്പൊ പൂക്കൾ വേണം, നെയ്യ് വേണം, അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് വേണം. യജ്ഞങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിന് കുറെ സാധനങ്ങളൊക്കെ വേണം. അതായത് വേറെ ഒന്നിനെ ആശ്രയിക്കുന്നുണ്ട് ഇതെല്ലാം. പക്ഷെ ഭക്തിയോഗം മാത്രം എന്തില്ല? ഭക്തിയോഗം ഒന്നിനെ ആശ്രയിക്കുന്നില്ല. നമുക്ക് ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കുന്നതാണ് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട്. പക്ഷെ പറഞ്ഞ ജ്ഞാനയോഗം എന്തുണ്ട്? അതും ആശ്രയിക്കുന്നുണ്ട്, അല്ലെ? അത് നമ്മളെ ബുദ്ധിയെ ആശ്രയിക്കുന്നുണ്ട്. പക്ഷെ ആ ബുദ്ധി ഭഗവാൻ തന്നെ തരും. എന്നാലും നമ്മൾ അതെന്താണ്? ഒന്നൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ഏറ്റവും നല്ലത് ഏതന്നെയാണ് ശരിക്കും? ഭക്തിയോഗമാണ് ഏറ്റവും നല്ലത്. പക്ഷെ എന്തിനാണ് പിന്നെ ഈ ജ്ഞാനയോഗത്തെ കുറിച്ച് ഇവിടെ പറയുന്നത്? ആരുടെയോ മൈക്ക് ഡിസ്റ്റർബ് ഉണ്ടല്ലോ. ആശാറാണി മാതാജിയുടെ. ഓക്കെ. എന്തുകൊണ്ടാണ് ഇവിടെ ജ്ഞാനയോഗം പറയുന്നത്? എന്താണ്? എന്തിനാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ജ്ഞാനയോഗത്തെ കുറിച്ച്? നമുക്ക് എന്തിനായിരിക്കും പറയുന്നത്? ഭക്തിപരമായി ചെയ്താലല്ലേ കാര്യങ്ങൾ വിജയത്തിലെത്തും. ഭക്തിയോഗത്തിൽ കൂടെ ചെയ്താലെത്തില്ലേ? അതാണ് ഏറ്റവും സൂപ്പർ ആയിട്ട് എത്താൻ. എന്തിനായിരിക്കും പറഞ്ഞത്? അതായത് എല്ലാവർക്കും അല്ലെങ്കിൽ ഭക്തി യോഗത്തിലൂടെയും എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല, അല്ലെ? എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. എല്ലാവരും ഒരുപോലെയല്ലല്ലോ. നമ്മള് സ്വഭാവത്തിലും രൂപത്തിലും എല്ലാത്തിലും വ്യത്യാസമാണ് നമ്മൾ, അല്ലെ? അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? കർമ്മയോഗത്തിലൂടെ അല്ലെങ്കിൽ ഭക്തി യോഗത്തിലൂടെ ഒന്നും എല്ലാവർക്കും സാധിക്കണില്ല. അപ്പൊ ചിലവർക്ക് എന്തിനാ സാധിക്കുക? ജ്ഞാനയോഗത്തിലൂടെ ആയിരിക്കും സാധിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ജ്ഞാനയോഗത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ജ്ഞാനയോഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് കുറെ അതായത് നമ്മൾ മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്താണ്, നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിൽ നമുക്ക് മലയാളികൾ എന്ന് പറയരുത്, നമുക്കൊരു കാര്യം നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ നമുക്ക് അതിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാകണം. നമുക്ക് അതിൽ ഉറപ്പ് വന്നാലേ നമ്മൾ അതിനെ വിശ്വസിക്കുള്ളൂ, അല്ലെ? അപ്പൊ നമ്മള് ഇപ്പൊ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനാണെന്ന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെ കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പഠിക്കും. ആദ്യം തന്നെ പഠിച്ച് നമ്മൾ മനസ്സിലാക്കി നമുക്കത് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും, ആ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, അല്ലേ? അങ്ങനെയല്ല നമ്മള് ബേസിക്കലി ഒരുവിധം എല്ലാവരുടെയും സ്വഭാവം അങ്ങനെയായിരിക്കും നമ്മള്. അപ്പൊ അവിടെ എന്ത് വേണം? ജ്ഞാനയോഗം വേണം. കാരണം ഈ ഒരു അറിവ് അവർക്ക് കൊടുത്താലേ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ എന്തിനെ കുറിച്ച് പറയുന്നത്? ഭഗവാൻ ജ്ഞാനത്തെ കുറിച്ചും. കാരണം ഭഗവാനെ കുറിച്ചും എന്തുകൊണ്ടാണ്, അപ്പൊ ഇതിൽ കുറെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഇനി പഠിച്ചു പോകും. അതായത് ഫസ്റ്റ് ജ്ഞാനയോഗത്തില് കുറെ പുതിയ കാര്യങ്ങൾ, ഇപ്പൊ ക്ഷേത്രജ്ഞൻ എന്നൊക്കെ ഇങ്ങനെ പുതിയ വേർഡുകളാണ് നമ്മൾ ഇവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. പറയുമ്പോ സ്പീഡ് കൂടുണ്ട്, മനസ്സിലാവണില്ല എങ്കിൽ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി, അങ്ങനെ വരുമ്പോ പറഞ്ഞോളൂ കേട്ടോ. ഞാൻ ചിലപ്പോ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോ വരുന്ന കണ്ടോന്ന് പറഞ്ഞാൽ മതി മാതാജി സ്പീഡ് കൂടിയെന്ന്, അപ്പൊ ഞാൻ കുറച്ചോളാം. അത് അറിയാണ്ട് വരുന്നതാ മാതാജി. ഒരു ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പോ ഓൾറെഡി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമല്ലോ, അതുകൊണ്ട് സംഭവിക്കുന്നതാ. പറയണം കേട്ടോ. മാതാജിയുടെ ഗ്രൂപ്പിൽ ആഡ് ആയിട്ടുണ്ടല്ലോ രാധാ ഗോവിന്ദം, അത് എന്ത് ഗ്രൂപ്പ് ആയിരുന്നു? അത് മലയാളത്തിന്റെ ഗ്രൂപ്പ് ആയിരിക്കും മാതാജി. മലയാളം രാധാ ഗോവിന്ദം മലയാളം. അത് മലയാളത്തിൽ ഭഗവത്ഗീത പഠിക്കാനാണോ? മാതാജി ഇപ്പൊ മലയാളത്തിലല്ല പഠിക്കുന്ന ഭഗവത്ഗീത. അതല്ല മാതാജി ഉദ്ദേശിച്ചത്, സോറി കണ്ടോർത്. അതായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാതാജിക്ക് പറഞ്ഞു, ഞാൻ രാവിലത്തെ ക്ലാസ്സിൽ ഇന്നലത്തെ ക്ലാസ്സിലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ, അതായത് നമ്മുടെ കോമൺ ആയിട്ടുള്ള എല്ലാ മെസ്സേജസും ഒരു ഗ്രൂപ്പിൽ ഇടുന്നു പറഞ്ഞു. ഞാൻ ഫോർവേഡ് ചെയ്യും, ആകെ ഒരു ഗ്രൂപ്പ് അല്ലേ? ആ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഇട്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ. അത് മാതാജി പോസ്റ്റ് ചെയ്തു. ശരി ശരി. ഞാൻ ഗ്രൂപ്പ് കണ്ട് ചാടിക്കേറി അതിന്റെ അകത്ത് ജോയിൻ ചെയ്തു. പിന്നെ ഞാൻ ഓർത്തത് എന്താന്ന് ഓർമ്മയില്ല. അതുകൊണ്ടാണ് മാതാജി. അപ്പം ആരതി കാണാമെന്ന് പറഞ്ഞില്ലായിരുന്നു, അതിന്റെ ലിങ്ക് ആ ഗ്രൂപ്പിലാ വരുന്നേ? അതെ, ആ ഗ്രൂപ്പിലാ വരാ. പക്ഷെ ഞാനതിൽ ഇന്ന് കേറാൻ നോക്കിയപ്പോ അതിനകത്ത് മെമ്പേഴ്സ് ഫുള്ളായി, കേറാൻ പറ്റില്ല. വേറെ ഗ്രൂപ്പിന്റെ ലിങ്ക് അല്ല, അന്നേരം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോ വേറെ ഗ്രൂപ്പിന്റെ ലിങ്ക് എനിക്കും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അഞ്ജന മാതാജി അങ്ങനെ ഒരു മാതാജി വേറൊരു ലിങ്ക് പറഞ്ഞത്, അപ്പോ അതിൽ കയറാം. അതെ, അപ്പൊ രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യാം, അതിൽ കയറാം എല്ലാവരും. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു ഗ്രൂപ്പ് ഫില്ലായി. അത് ഒരു ഗ്രൂപ്പ് അല്ല മാതാജി, 2 ഗ്രൂപ്പ് ഫില്ലായി. ഞാൻ മൂന്നാമത്തേലാ. അതെ, എന്തോ ആവട്ടെ. അപ്പൊ കാര്യം മനസ്സിലായില്ല ഇപ്പൊ എല്ലാവർക്കും എന്താണെന്നുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം ഇനിയിപ്പോ, അല്ലെ നമ്മൾ ലേറ്റ് ആവും. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനൻ ഭഗവാനോട് പറയാണ്, കൃഷ്ണ, എന്തിനെ കുറിച്ചൊക്കെ എനിക്ക് അറിയണം? പ്രകൃതിയെ കുറിച്ച് അറിയണം, പുരുഷനെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ ആരാഗ്രഹിക്കുന്നതാണ്? അർജുനൻ ഇവിടെ അറിയാൻ ആഗ്രഹിക്കുകയാണ്. പ്രകൃതിയെ കുറിച്ച് അറിയണം, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, പുരുഷനെ കുറിച്ച്, ക്ഷേത്രത്തെ കുറിച്ച്, ക്ഷേത്രജ്ഞനെ കുറിച്ച്, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ അവിടെ ആരാഗ്രഹം പറയാണ്? അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ് ഇവിടെ? ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. എന്തിനാ പറഞ്ഞത്? ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. അപ്പൊ ശരീരത്തിന് പുതിയൊരു വേർഡ് നമ്മൾ പഠിച്ചു, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിനെ ക്ഷേത്രം എന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ.
ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. അപ്പൊ അർജുനൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ്. പ്രകൃതിയെ കുറിച്ച്, പുരുഷനെ കുറിച്ച്, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം, ഈ കാര്യങ്ങളെ കുറിച്ച് അറിയാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ അതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്നും ഭഗവാൻ ഉത്തരം കൊടുക്കുന്നു. അപ്പൊ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനെ എന്ത് പറയും? ക്ഷേത്രജ്ഞൻ. അതായത് ശരീരത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം കൊടുക്കുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ഇപ്പൊ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിന്റെ കർമ്മവേദി. ആ ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു സ്ഥലം വേണം, ഒരു പ്രവർത്തന മണ്ഡലം വേണം. അതിനെയാണ് എന്ത് പറയുന്നത്? ശരീരം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് ക്ഷേത്രം എന്ന് പറയും. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയും. ജീവാത്മാവിന് പ്രവർത്തിക്കാൻ ഒരു കർമ്മവേദി, അതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കു മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ ജീവാത്മാവ് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കാണ് ജീവാത്മാവ്. ആ ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഈ പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഈ പ്രകൃതിക്ക് മേലിൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് ആ ജീവാത്മാവിന് എന്ത് ലഭിക്കും? ഒരു കർമ്മവേദി ലഭിക്കും. അതായത് ആ ജീവാത്മാവിന് പ്രവർത്തിക്കാനായിട്ട് ഒരു പ്രവർത്തന മണ്ഡലം, അതാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. ശരീരം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താ പറയുന്നത്? ആ ജീവാത്മാവിന് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ശരീരം വേണം. ആ ശരീരം ഒരു പ്രവർത്തിക്കാൻ ഒരു പ്രവർത്തന മണ്ഡലം വേണം. അതിനെയാണ് നമ്മൾ ശരീരം എന്ന് പറയുന്നത്. ജീവാത്മാവിന് വേറൊരു പേര് നമ്മൾ എന്ത് പഠിച്ചൂടെ? ജീവാത്മാവിനെ പറഞ്ഞിട്ടില്ല അല്ലെ? ഓക്കെ. ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ എന്ന് പറഞ്ഞാൽ ആരാണ് ശരീരത്തെ കുറിച്ച് അറിയുന്നത്? ആർക്കാണ് ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ആരായിരിക്കും? ഭഗവാൻ. പിന്നെ ഭഗവാൻ എങ്ങനെയാണ് ക്ഷേത്രജ്ഞനാവണതെന്ന് പറഞ്ഞേ? നമ്മുടെ ശരീരത്തില് എല്ലാ ഉള്ളില് പരമാത്മാവായി ആത്മാവല്ലേ ക്ഷേത്രം? ക്ഷേത്രജ്ഞൻ ഭഗവാൻ തന്നെ. ജീവാത്മാവ് ഭഗവാൻ തന്നെ. ശരീരത്തിനകത്തിരിക്കുന്ന ആത്മാവല്ലേ? നിങ്ങൾ പറഞ്ഞോളൂ. പറയുമ്പോ നമുക്കത് മനസ്സിലാക്കാലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞോളൂ. ശരീരത്തിനകത്തിരിക്കുന്ന ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തെ അറിയുന്നത് ക്ഷേത്രജ്ഞൻ. അതിന് ഭഗവാൻ ഉത്തരം നൽകുന്നതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ജീവാത്മാവ്. ഒരു മിനിറ്റ്. ആ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഈ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരായിരിക്കും എന്നാണ് നമ്മുടെ ചോദ്യം അല്ലെ? നമ്മളെന്ന് വെച്ചാൽ ആരാണ്? ഞാൻ ആരാണ്? ഞാൻ ആരാണ്? പഠിച്ചു. ഞാൻ ആരാണ്? നമ്മൾ ഓരോരുത്തരും ആത്മാവാണ്. അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ആരാണ് ക്ഷേത്രജ്ഞൻ? നമ്മൾ തന്നെ. ആരാണ്? ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. കാരണം എന്തറിയാം? ആ ജീവാത്മാവിന് ആ ശരീരത്തെ കുറിച്ച് അറിയാം അല്ലേ? ആണോ? അപ്പൊ അതുകൊണ്ട് ജീവാത്മാവിനെ നമുക്ക് എന്ത് പറയാം? ക്ഷേത്രജ്ഞൻ എന്ന് പറയാം. മനസ്സിലായോ ഞാൻ പറഞ്ഞ പോയിന്റ്? മനസ്സിലായി? അപ്പൊ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ജീവാത്മാവിന് എന്തറിയാൻ സാധിക്കും?
ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ആ ക്ഷേത്രത്തെ കുറിച്ച്, ആ ശരീരത്തെ കുറിച്ച് ജീവാത്മാവിന് അറിയുന്നത് കൊണ്ട് ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയും. വേറെ ആരെങ്കിലും ശരീരത്തെ കുറിച്ച് അറിയാൻ പറ്റുമോ? ജീവാത്മാവിനല്ലാതെ വേറെ ആർക്കെങ്കിലും അറിയാൻ സാധിക്കുമോ? പരമാത്മാവിന് അറിയാൻ പറ്റും. എന്തുകൊണ്ട് അറിയാൻ പറ്റും? പരമാത്മാവും നമ്മുടെ ശരീരത്തിൽ തന്നെയാണുള്ളത്. ഉണ്ട് അല്ലെ. പരമാത്മാവും എവിടെയുണ്ട്? നമ്മുടെ ഉള്ളില് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട് അല്ലെ. രണ്ടും പേരും നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് പരമാത്മാവിനും അറിയാനായിട്ട് സാധിക്കും, ജീവാത്മാവിനും ശരീരത്തെ കുറിച്ച് അറിയാൻ പറ്റും. രണ്ടുപേർക്കും അറിയാൻ പറ്റും ശരീരത്തെ കുറിച്ച്. അതുകൊണ്ട് ഇവര് രണ്ടുപേരും ആരാണ്? ക്ഷേത്രജ്ഞന്മാരാണ്. ഇവര് രണ്ടുപേരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അതെന്താന്ന് പറയാൻ പറ്റുമോ? ജീവാത്മാവ് ബദ്ധനാണ്, പരമാത്മാവ് ബദ്ധനല്ല. ജീവാത്മാവ് ഒരിക്കലും ബദ്ധനല്ല. ജീവാത്മാവ് ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഇത്തിരി ഗുണങ്ങൾ സ്വാധീനിക്കുന്നത്. ജീവാത്മാവ് അല്ലെങ്കിൽ പരമാത്മാവിന്റെ പോലെ തന്നെ ഗുണങ്ങളാണ്. അതല്ലാതെ ഒരു പോയിന്റ് നമുക്ക് പറയാൻ പറ്റും. ജീവാത്മാവിന് എല്ലാ ശരീരങ്ങളെ കുറിച്ച് അറിയാൻ സാധിക്കുമോ? ഇല്ല. ജീവാത്മാവിന് ഈ ശരീരത്തെ പറ്റി മാത്രമേ അറിയുള്ളൂ. പരമാത്മാവിനാണെങ്കിലോ എല്ലാ ശരീരത്തിനെ പറ്റി അറിയാൻ പറ്റും. എല്ലാവരും, കാരണം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ പരമാത്മാവിന് എന്താണ്? പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ പറ്റും. പക്ഷെ ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ നമ്മളിപ്പോ പുതിയ കാര്യങ്ങൾ പഠിച്ചു. ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ ആ ക്ഷേത്രജ്ഞൻ ആരൊക്കെയാണ്? ക്ഷേത്രജ്ഞന്മാരാണ്. ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പരമാത്മാവിന് എല്ലാ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. എല്ലാവരുടെ ശരീരത്തിലും പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്ന ഭഗവാൻ ക്ഷേത്രജ്ഞനാണ്. എല്ലാ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. മനസ്സിലായല്ലോ എല്ലാവർക്കും? മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മളിപ്പോ പറഞ്ഞ ആ പോയിന്റ്, നമ്മുടെ ശരീരത്തിൽ ആരൊക്കെയുണ്ട്? നമ്മുടെ ഉള്ളില്, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളില് ഹൃദയത്തില് പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട് അല്ലെ. ജീവാത്മാവും പരമാത്മാവും രണ്ടുപേരുണ്ട് നമ്മുടെ ഉള്ളില്. അതിനെ നമുക്കൊരു പറഞ്ഞു തരുന്നത് രണ്ട് പക്ഷികളായിട്ട് നമുക്ക് പറയാണ്. ജീവാത്മാവും പരമാത്മാവും ഒരേ വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികള്. ആ രണ്ട് പക്ഷികളില് ഒരു പക്ഷി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? ആ വൃക്ഷത്തിൽ ചിറകട്ടടിച്ച്, അതായത് ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ആ വൃക്ഷത്തിലെ ഫലം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിരിക്കുന്ന പക്ഷി ശ്രദ്ധിച്ച് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ശാന്തനായിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ ആരാണ് ജീവാത്മാവ്, ആരാണ് പരമാത്മാവ്? ഏത് പക്ഷിയാ? ശാന്തമായിരിക്കുന്ന പ്രവർത്തിക്കുന്നത് ജീവാത്മാവാണ്. പ്രവർത്തിക്കുന്നത് ജീവാത്മാവാണ്. അതായത് ജീവാത്മാവും ശാന്തനായിട്ടിരിക്കുന്നത് പരമാത്മാവുമാണ്. അതായത് ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ജീവാത്മാവ് എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അത് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സെക്കൻഡ് പോലും അത് മിണ്ടാതിരിക്കുന്നില്ല. അതിങ്ങനെ എന്തെങ്കിലും ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും ജീവാത്മാവ്. അത് മുഴുവൻ, ആ ചെയ്യുന്ന കർമ്മത്തിന് മുഴുവൻ സാക്ഷിയായിട്ടാണ് ആരിയ്ക്കുന്നത്? ഇവിടെ പരമാത്മാവ് ഇരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും സാക്ഷിയാണ് ആര്? പരമാത്മാവായിട്ട് ഇരിക്കുന്നത്. അപ്പൊ രണ്ട് പേരും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഒരാള് ജീവാത്മാവ് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. ആ ചെയ്യുന്ന കർമ്മത്തിനെല്ലാം സാക്ഷിയാണ് അടുത്തിരിക്കുന്ന പരമാത്മാവ്. പക്ഷെ ഒരിക്കൽ പോലും ജീവാത്മാവ് തിരിഞ്ഞാരെ നോക്കുന്നില്ല? ആ പരമാത്മാവിനെ നോക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം പരമാത്മാവ് നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ സാക്ഷാത്കാരം നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നില്ല. ജീവാത്മാവിന്റെ ലക്ഷ്യം എപ്പോഴെന്താണ്? നമുക്ക് എന്താ ചെയ്യേണ്ടത്? സാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. അപ്പൊ ഓരോ ജീവാത്മാവിനും നമുക്ക് പലതരത്തില്, പല ഭാവത്തില് നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കാം. പരമസത്യത്തെ 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. ഒന്ന് ബ്രഹ്മമായിട്ടും, പരമാത്മാവായിട്ടും, ഭഗവാനായിട്ടും അല്ലെ. അപ്പൊ ഓരോരുത്തരുടെ രീതിയിൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിലാണ് നമ്മൾ ആ സാക്ഷാത്കാരം നടത്തുന്നത്. നമ്മള് ബ്രഹ്മത്തിൽ ലയിക്കാം. ഫസ്റ്റത്തെ നമ്മളിത് പറഞ്ഞു പോയതാണ് 2ാമത്തെ അധ്യായത്തിൽ. ഇപ്പൊ ഒന്നും കൂടി നമുക്കത് പറയാണ്. എന്താണ് പറഞ്ഞത്? ബ്രഹ്മമായിട്ട്, അതായത് ഫസ്റ്റ് നമ്മൾ ഭഗവാന്റെ ആ ജ്യോതിസ് പ്രകാശ വലയത്തിലേക്ക് പോകുന്നതാണ് എന്ത്? ബ്രഹ്മ സാക്ഷാത്കാരം. അത് കഴിഞ്ഞ് അടുത്തത് ഭഗവാനെ എങ്ങനെ സാക്ഷാത്കരിക്കാണ്? പരമസത്യത്തെ പരമാത്മാവായിട്ട് സാക്ഷാത്കരിക്കുന്നത്.
പരമാത്മാവായിട്ട് എന്ന് പറയുമ്പോ ആ ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയിട്ട് ഉള്ള ആ ഭാവത്തില് ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നതാണ് പരമാത്മാ സാക്ഷാത്കാരം. മൂന്നാമത്തെയാണ് ഇത് ഭഗവത് സാക്ഷാത്കാരം. ഏറ്റവും ശ്രേഷ്ഠമായത് ഏത് സാക്ഷാത്കാരമാണ്? ഭഗവത് സാക്ഷാത്കാരമാണ് അല്ലെ? ഇത്രയും നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. സംശയമില്ല എല്ലാവർക്കും? ഇനി അടുത്ത എന്താ പറയണത്? ക്ഷേത്രജ്ഞം ചാപി മാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യജ്ഞാനം മദം മമ. ഹേ ഭാരത വംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ അർജുനനോട് പറയാണ്, എല്ലാവരുടെ ശരീരത്തിലും സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് നീ മനസ്സിലാക്കണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് എന്ത്? ജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞ അറിവ്. ആരെ കുറിച്ചുള്ള അറിവാണ്? ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ആരൊക്കെയാണ്? ജീവാത്മാവും പരമാത്മാവും. അപ്പൊ ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ആ ശരീരത്തെ കുറിച്ചുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനം എന്ന് പറയാം. ഇതാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ എല്ലാവരുടെ ശരീരത്തിലും ഭഗവാൻ ഉണ്ട്, ക്ഷേത്രജ്ഞൻ. അപ്പൊ ആ ഭഗവാൻ ആരാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. എല്ലാവിധ ജീവാത്മാക്കളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ ഭഗവാന് എന്തറിയാൻ സാധിക്കും? എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരമാത്മാവായിട്ട് വാഴുന്ന ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചുമുള്ള പൂർണ്ണജ്ഞാനം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. എല്ലാ ചരാചരങ്ങളിലും സർവ്വചരാചരങ്ങളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. മനുഷ്യരുടെ മാത്രം വീഡിയോ കാണണമെന്നില്ലല്ലോ എനിക്ക്. വേണം അതൊരു പദ്യം ഏതാണെന്ന് അറിയാം. ഹരേ കൃഷ്ണ. അപ്പൊ എന്തില്ല ഇവിടെ എന്ത് പറയുന്നില്ല? ഭഗവാൻ ഏത് ശരീരം എന്ന് പറയുന്നില്ലല്ലോ, എല്ലാ ജീവാത്മാക്കളും, അത് മനുഷ്യനായാലും മൃഗമായാലും എല്ലാത്തിലും ആരുണ്ട്? ഭഗവാനുണ്ട്. ആ ശരീരങ്ങളെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് അതുകൊണ്ട് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ് എന്നിവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഭഗവാനും ക്ഷേത്രജ്ഞനാണ്, ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്. ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. കാരണം നമുക്കറിയാം 84 ലക്ഷം ജീവാത്മാക്കളുള്ളതില് തരം, അതിലെല്ലാത്തിലും എന്താണ്? ജീവാത്മാവായിട്ട് ഭഗവാൻ, എല്ലാത്തിലും ഭഗവാനുണ്ട്. അപ്പൊ മനുഷ്യനായാലും മൃഗമായാലും സസ്യങ്ങളായാലും വൃക്ഷങ്ങളായാലും എല്ലാത്തിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ എല്ലാത്തിനെയും കുറിച്ച് അറിയാനായിട്ട് സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി ഭഗവാൻ എന്താ പറയുന്നത് അടുത്ത ശ്ലോകത്തില്? പ്രകൃതിയെ കുറിച്ച് പറയാണ്. ശരീരത്തിന്റെ ഘടകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ശ്ലോകം വായിക്കാം. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരമുദാഹൃതം. എന്താ പറയുന്നത് ഇവിടെ? 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ ശരീരം എന്ന് പറയുന്ന 24 ഘടകങ്ങൾ, 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. 24 ഘടകങ്ങളും ഉൾപ്പെട്ടതാണ് എന്ത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങൾ 6 വിധത്തിൽ സംഭവിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അത് ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, പിന്നെ ക്ഷയം, മരണം, നാശം. ഈ 6 കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ ശരീരം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആത്മാവിനാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. ആ ശരീരം ക്ഷയിച്ചു പോകുമ്പോൾ അടുത്ത ശരീരത്തിലേക്ക് പോകും. ഈ 24 ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. 24 ഘടകങ്ങൾ പറയുന്നത്
നമുക്ക് ഇതാണ് ഇത്തിരി കൂടെ എളുപ്പം നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. ഒന്നാമത്തത് ഏതാ പറയുന്നത്? പഞ്ചമഹാഭൂതങ്ങൾ. പഞ്ചമഹാഭൂതങ്ങളാണ് 24 എണ്ണത്തിൽ ആദ്യം പറയുന്ന 5 എണ്ണം. ഏതൊക്കെയാണ് പഞ്ചമഹാഭൂതങ്ങള്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പഞ്ചമഹാഭൂതങ്ങൾ 5. പിന്നെ അടുത്തത് നമുക്ക് വന്നിട്ട് നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ പറയാം. ഏതൊക്കെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ? ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അപ്പൊ 5 എണ്ണം അതായത് ജ്ഞാനേന്ദ്രിയങ്ങളായി. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അപ്പൊ നമ്മള് പഞ്ചമഹാഭൂതങ്ങൾ 5. പഞ്ചമഹാഭൂതങ്ങൾ 5 എണ്ണം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ വന്നിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ പിന്നെ എന്താണ് പറഞ്ഞത്? കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം. അടുത്തത് കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം. കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ 5 എണ്ണം. ശബ്ദം, കാലുകൾ, കൈകൾ, 5 എണ്ണം. ഏതൊക്കെ വന്നു? കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം. അപ്പൊ ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയ. 5 കർമ്മേന്ദ്രിയങ്ങള്. അപ്പൊ 3 എണ്ണം പഠിച്ചു. പഞ്ചമഹാഭൂതങ്ങൾ 5. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ വന്നിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം. എന്തൊക്കെയാണ്? ശബ്ദം എന്ന് വെച്ചാൽ ഇവിടെ ശബ്ദം എന്ന് കർമ്മേന്ദ്രിയത്തിൽ പറയുന്ന ശബ്ദം എന്ന് പറയുന്നത് കണ്ഠം. നമ്മളെ കണ്ഠം ഉണ്ടല്ലോ, അതിനെയാണ് ശബ്ദം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ കണ്ഠം, ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം, കർമ്മേന്ദ്രിയങ്ങള്. ഇനി നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഇന്ദ്രിയ വിഷയങ്ങൾ ഏതാണ്? ഓരോ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ വരുന്നത് ഗന്ധം, രൂപം, രസം, സ്പർശം, ശബ്ദം. അപ്പൊ 5 എണ്ണം ഇന്ദ്രിയ വിഷയങ്ങള്. ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ നമ്മള് 20 എണ്ണം നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങൾ 5 എണ്ണം. 5 എണ്ണം ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ അത് കഴിഞ്ഞിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി 5 എണ്ണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം. ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. രസം, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ 20 എണ്ണായല്ലോ. ഇനി 4 എണ്ണം കൂടി വേണം അല്ലെ? 4 എണ്ണം ഏതാണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അവ്യക്തത എന്ന് പറയുന്നത് ഇവിടെ പ്രകൃതിയുടെ അവ്യക്തത നിലയിലുള്ള 3 ഗുണങ്ങൾ എന്ന് പറയുന്നത് ത്രിഗുണങ്ങളാണ്. അപ്പൊ പിന്നത്തെ 4 എണ്ണം ഏതാണ്? അപ്പൊ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെ 24 എണ്ണം. ഏതൊക്കെയാണ് 24 എണ്ണം? പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്. പിന്നെ വന്നിട്ട് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 24 എണ്ണം. മനസ്സിലായ ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാമോ? നമുക്ക് പറയാം. ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങൾ, പഞ്ചമഹാഭൂതം, ഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. 2 ജനനേന്ദ്രിയങ്ങൾ. കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി. കർമ്മേന്ദ്രിയങ്ങൾ. ശബ്ദ, കൈകൾ. ഇന്ദ്രിയ വിഷയങ്ങൾ. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാര, ഭൗതിക ത്രിഗുണങ്ങൾ എന്നിവയാണ് ത്രിഗുണം. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോ എന്തൊക്കെ പറഞ്ഞത്? ഇപ്പൊ പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു, പിന്നെ പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു, പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ പറഞ്ഞു, കർമ്മേന്ദ്രിയങ്ങൾ പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങൾ പറഞ്ഞു, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെയാണ് 24 മൂലകങ്ങൾ, 24 ഘടകങ്ങൾ പറയുന്നത് അല്ലെ? അപ്പൊ അത് മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായോ? ലാസ്റ്റ് പറഞ്ഞു ഒന്നുകൂടി പറയോ? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. മനസ്സ്, ബുദ്ധി, നിത്യഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. മിഥ്യാഹങ്കാരം, മിഥ്യ ട്ടോ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് സത്വഗുണം അതൊക്കെയല്ലേ? അതന്നെ, സത്വരജോ തമോ ഗുണം. 3നെയും കൂടി ഒന്നാക്കിയിട്ട് പറയുന്നു ത്രിഗുണങ്ങൾ എന്ന് പറയുന്നു. മിഥ്യാഹങ്കാരം പറഞ്ഞ എന്താണ്? അതാണ് ചോദിച്ചത്. മിഥ്യാഹങ്കാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തെറ്റായിട്ടുള്ള ഒരു അഹങ്കാരം. അതായത് ഞാൻ ആരാണ് ശരിക്കും? ഞാൻ ആരാണ്? ഞാൻ ആത്മാവാണ്.
ഞാൻ ആത്മാവാണ് അല്ലെ. പക്ഷെ നമ്മൾ എന്ത് വിചാരിക്കണം, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന ആളാണ്. നമ്മൾ അതാണ് നമ്മുടെ മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും ആരാണ്? ആത്മാവാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നതാണ്, നമ്മളെ ശരീരം കൊണ്ട് നമ്മൾ ഞാൻ ഇന്നതാണെന്ന് ചിന്തിച്ച് തെറ്റിദ്ധരിക്കുക, ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഈ ശരീരം എന്ന് പറഞ്ഞത് ഒരിക്കലും നിലനിൽക്കുന്നതല്ല, നശിച്ചു പോകുന്നതാണത്. ശരിയായിട്ടുള്ളത് എന്ത് മാത്രമാണ്? നമ്മുടെ ആത്മാവ് മാത്രമാണ്. അപ്പൊ നമ്മളെ ശരിയായ ഭാവം നമ്മൾ എങ്ങനെയാണ്? ഞാൻ ആത്മാവാണ്. അതല്ലാത്തതാണ് നമ്മുടെ മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. അപ്പോ ഇതുവരെ ഇന്ദ്രിയ വിഷയങ്ങളൊന്നും പറയും. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാല് ഗന്ധം, രൂപം. ഇന്ദ്രിയ വിഷയങ്ങൾ, രൂപം, സ്പർശം. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഗന്ധം, രൂപം, രസം, സ്പർശം, ശബ്ദം. ഗന്ധം, നമ്മൾ ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? 5 ഇന്ദ്രിയങ്ങൾ എടുക്കുക. കണ്ണ്, മൂക്ക്, നാക്ക്, തൊപ്പി, ചെവി. കണ്ണുകൊണ്ട് നമ്മൾ എന്താണ്? കണ്ണുകൊണ്ട് കാണുന്നു അല്ലെ, കാണുന്നു. മൂക്ക് കൊണ്ട് എന്താണ്? ഗന്ധം. പിന്നെ നാക്ക് കൊണ്ട് നമുക്ക് എന്ത് വരാണ്? രസം. ത്വക്ക്, സ്പർശം. ശബ്ദം കേൾക്കുന്നത് ചെവി കൊണ്ട്. അപ്പൊ അത് ഒരുമിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ വന്നിട്ട് പഞ്ചമഹാഭൂതങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇതാണ് 24 ഘടകങ്ങൾ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ തൊട്ട് എന്താ പറയുന്നത്? ജ്ഞാനവും അജ്ഞാനവും അതെന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കാണ്. ശ്ലോകം ഇതിലും പറഞ്ഞിട്ടില്ല, നമുക്ക് വായിക്കാം. അമാനിത്തമതം ഭിത്വ അഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മ മൃത്യുജരാ വ്യാധി സുഖ ദുഃഖ ദോഷാനുദർശനം അസക്തിരനപിശങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്ത ദേശസേവിത്വമരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനാമിതി പ്രോക്തം അജ്ഞാനം യത് തോന്യത. 13 മുതല് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മളിപ്പോ വായിച്ചത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ജ്ഞാനം എന്ത് ആണ് നമ്മൾ പറയുന്നത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം പാലിക്കുക, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കുക, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും അതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ജ്ഞാനം എന്തൊക്കെയാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞ എന്തൊക്കെയാ പറഞ്ഞത്? വിനയം ഉണ്ടാവണം, പിന്നെ ഗർവില്ലായ്മ, പിന്നെ വന്നിട്ട് അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക, സമീപിക്കുക, പിന്നെ വന്നിട്ട് ശുചിത്വം എന്ന് പറഞ്ഞാല് ശാരീരികമായിട്ടുള്ള ശുചിത്വം, ബാഹ്യമായിട്ടും വരാം ആന്തരികമായിട്ടും വരാം ശുചിത്വം, പിന്നെ വന്നിട്ട് സ്ഥൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൃഢനിശ്ചയം, ആത്മീയ ജീവിതത്തില് മുന്നേറാനുള്ള നിശ്ചയം, ദൃഢനിശ്ചയത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്ഥൈര്യം എന്ന് പറയുന്നത്. ആത്മീയ ജീവിതത്തില് മുന്നേറാനുള്ള ആ ദൃഢനിശ്ചയം, സ്ഥൈര്യം, പിന്നെ ആത്മസംയമനം പാലിക്കുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തനാകുക, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങള്, നമ്മുടെ ആഗ്രഹങ്ങളിൽ, ഇന്ദ്രിയമായിട്ടുള്ള താല്പര്യങ്ങളിൽ നമുക്ക് ആസക്തി ഇല്ലാതാക്കുക, അനാസക്തനാകുക, മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക. നമ്മൾ മിഥ്യാഹങ്കാരം ഇപ്പൊ തന്നെ പറഞ്ഞില്ല, നമ്മൾ എന്താണ്? ഞാൻ ആരാണ്, അതിനെ കുറിച്ച് നമ്മള് തെറ്റായി ധരിക്കുന്നത്, അതാണ് മിഥ്യാഹങ്കാരം, അതില്ലാതിരിക്കുക. പിന്നെ ജനന മരണങ്ങള്, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. അപ്പൊ ജനന മരണത്തെ കുറിച്ചും വാർദ്ധക്യത്തെ കുറിച്ചും രോഗത്തെ കുറിച്ചും, അതായത് ജന്മ മൃത്യു ജരാവ്യാധി, ഈ 4 കാര്യങ്ങള് നമുക്ക്
ഈ ഭൗതിക ലോകത്തിൽ സംഭവിക്കുന്നതാണ്. നമുക്ക് ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ ഈ ആരായാലും നമുക്ക് എന്തുണ്ടാവും? ഈ 4 കാര്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോയേ പറ്റൂ. ജനനമുണ്ടാകും, മരണമുണ്ടാകും, വാർദ്ധക്യം സംഭവിക്കും, രോഗങ്ങൾ വരും. ഇതിനെ നമുക്ക് മാറ്റാനായിട്ട് ഒരിക്കലും നമുക്ക് സാധിക്കില്ല. ആ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, ആ ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. നമുക്ക് ഒരിക്കലും ഈ ജനന മരണം, ജന്മ മൃത്യു ജരാവ്യാധി ഇതിൽ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു ബോധം. വൈരാഗ്യം എന്ന് വെച്ചാൽ നമുക്ക് എന്തിൽ നിന്നാണ് വൈരാഗ്യം ഉണ്ടാവേണ്ടത്? നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോടുള്ള ആ വൈരാഗ്യം. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് പറഞ്ഞാല് അവരിൽ നിന്ന് മാറാന്നല്ല പറയുന്നത്. എന്താണ്? നമ്മൾ അധികം അറ്റാച്ച്മെന്റ് പാടില്ല എന്ന് പറയും നമ്മള്. അതായത് നമ്മൾ കൂടുതൽ നമ്മൾ പറയില്ല, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമ്മൾ അങ്ങനത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മള് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്താണ്? നമ്മുടെ ലക്ഷ്യം മാറിപ്പോകും. നമുക്ക് എന്ത് വേണം? നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടതാണ്. പക്ഷെ നമ്മൾ എന്ത് പാടില്ല? അതിനോട് അമിതമായിട്ട് നമ്മൾ അതിനോട് ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം മാറിപ്പോകും. അതായത് നമ്മളിപ്പോ രജോഗുണത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ആ സമൂഹത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ മക്കൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ, നമ്മുടെ ഭാര്യയ്ക്ക് സന്തോഷം ഉണ്ടാകാൻ, നമ്മുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകാനായിട്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കും നമ്മള്. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുന്നത് അവിടെ? ആ ഒരു അറ്റാച്ച്മെന്റ്, ഭയങ്കരമായൊരു നല്ല രീതിയിൽ ജീവിക്കണം, നമ്മുടെ സമൂഹത്തിൽ നല്ല ഉയർന്നു നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതിൽ നമുക്ക് എന്തുണ്ടാവണം? അതിൽ നിന്ന് നമുക്ക് മുക്തി ഉണ്ടാകണം. പിന്നെ സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത. സുഖം വന്നാലും ദുഃഖം വന്നാലും നമുക്ക് എങ്ങനെയായിരിക്കും? നമുക്ക് ഒരേ രീതിയിൽ നമുക്ക് രണ്ടിനെയും ഒരേപോലെ കാണാൻ സാധിക്കുക. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായിട്ടുള്ള ഭക്തി, സ്ഥിരമായിട്ടും നിഷ്കളങ്കമായിട്ടുള്ള രീതിയിൽ ഭഗവാനോട് ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. അതായത് നമ്മൾ ധ്യാനത്തിലൊക്കെ ഇരിക്കില്ലേ, ഭഗവാൻ എപ്പോഴും ധ്യാനിക്കാനായിട്ട് നമുക്ക് അങ്ങനത്തെ സ്ഥലത്ത് ജീവിക്കാനുള്ള നമ്മളെ ആഗ്രഹം. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ജനങ്ങള് അല്ലെങ്കിൽ ഭക്തി ഇല്ലാത്തവര്, ഭക്തന്മാരല്ലാത്തതുമായിട്ട് കൂട്ടുകെട്ട്, അതിൽ നിന്ന് മാറി നിൽക്കുക. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കുക. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അതെന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഭഗവാനെ തത്വചിന്തയിലൂടെ ആ നിരപേക്ഷ തത്വത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് അന്വേഷിക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ജ്ഞാനമാണ്. ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏതിന്റെ വിഭാഗത്തിൽ വരുന്നതാണ്? ജ്ഞാനം എന്ന പട്ടികയിൽ വരുന്നതാണ്. ഇതല്ലാത്തതിനെ മുഴുവൻ നമുക്ക് എന്ത് പറയാം? അജ്ഞാനം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതാണ് അല്ലെ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എന്താണ് ഈ പറഞ്ഞ ജന്മ മൃത്യു ജര വ്യാധി, ഈ 4 കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിനെ മാറ്റം വരുത്താനായിട്ട് നമുക്ക് ഒട്ടും സാധിക്കില്ല. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്? മരണമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ജരാനരകൾ ബാധിക്കും, നമുക്ക് അസുഖങ്ങൾ വരും. അപ്പൊ ജരാനരകൾ ബാധിക്കുമ്പോൾ നമുക്ക് എങ്ങനെ സംഭവിക്കുന്നത്? നമ്മളിപ്പോ നമുക്കൊരു നല്ലൊരു പ്രായത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കും? നമ്മുടെ സ്കിന്നായാലും ശരീരത്തിന്റെ സ്കിന്നിന് മാറ്റം ഉണ്ടാകും. നമ്മളെല്ലാ രീതിയിലും നമുക്ക് മാറ്റം വരാണ്. ഇപ്പൊ നല്ലൊരു പ്രായത്തില് നമ്മൾ ഇങ്ങനെയായിരിക്കും. കുറെ കഴിയുമ്പോൾ നമുക്ക് ആ ജരാനരകൾ ബാധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിനും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളിൽ എല്ലാവർക്കും വരുന്നതാണ്. ആ ജരാനരകള് ബാധിച്ചുകൊണ്ടേയിരിക്കുക. ജന്മ മൃത്യു ജരാവ്യാധി 4 തരത്തില് നമ്മൾ ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മള്. ഭൗതിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ഇപ്പൊ 2 തരത്തില് ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് എന്ത്? ശൗചം എന്ന് പറയുന്നത്. ശൗചം 2 തരത്തിൽ പറയാം. ശൗചം എന്ന് വെച്ചാൽ ശുചിത്വം, ബാഹ്യമായ ശുചിത്വം, ആന്തരികമായിട്ടുള്ള ആഭ്യന്തരമായ ശുചിത്വം. ബാഹ്യ ശുചിത്വം നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും? കുളി കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കുളി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ശരീരം ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. ആന്തരികമായ ശുചിത്വത്തിന് നമ്മൾ എന്ത് ചെയ്യണം? നിരന്തരം കൃഷ്ണ സ്മരണ, കൃഷ്ണന്റെ സ്മരണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. അപ്പൊ നിരന്തരം ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള
മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കാണ്? ഈ പറഞ്ഞ കാര്യം കൊണ്ട്, അതായത് ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ടും ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ടും നമുക്ക് സാധിക്കും. നമ്മളെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഈ പൊടിപടലങ്ങളെ മുഴുവനും ഇല്ലാതാക്കാനായിട്ട് നാമജപം കൊണ്ടും അതേപോലെ തന്നെ പിന്നെന്തുകൊണ്ടാണ് ഭഗവാനെ സ്മരിക്കുക. ഇതുകൊണ്ട് നമുക്ക് നാമം ജപിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് വരുന്നുണ്ട് അവിടെ? നാമം വരുമ്പോ ശ്രവണം, കീർത്തനം, സ്മരണം, ഈ 3 കാര്യങ്ങളും എന്തിൽ വരുന്നുണ്ട്? നാമജപത്തിലൂടെ തന്നെ വരുന്നുണ്ട്. അപ്പൊ ആന്തരിക ശുചിത്വം, ബാഹ്യ ശുചിത്വം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിക്ക്. സർവേന്ദ്രിയാ ഗുണാഭാസം സർവേന്ദ്രിയാ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്ത്യച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ആര്? പരമാത്മാവ്. പരമാത്മാവ് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ഭഗവാൻ. ഭഗവാൻ അതുകൊണ്ട് വേറൊരു പേര് നമ്മൾ പറയുന്നുണ്ട്, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥനായതുകൊണ്ട്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഒന്നാമത്തെ അധ്യായത്തില് ഋഷികേശൻ ഭഗവാനെ നമ്മൾ എന്ത് വിളിക്കുന്നുണ്ട്? ഋഷികേശൻ എന്ന് പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും അവിടത്തേക്ക് എന്തില്ല? ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ് ഭഗവാൻ. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെയും എല്ലാത്തിനും ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അനാസക്തനാണ്. ഭഗവാൻ പക്ഷെ എന്നില്ല, ആരോടും ആസക്തിയില്ല. അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത്, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇത് മുഴുവൻ ആര് തന്നെ ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. ഭഗവാൻ ആരോടും ആസക്തിയില്ല. എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എന്ത് പറഞ്ഞത്? ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല. എന്നിരുന്നാലും ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. ഇപ്പൊ നമുക്ക് കണ്ണുകൊണ്ടേ കാണാൻ സാധിക്കുള്ളൂ. ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് വായ കൊണ്ടേ സാധിക്കുള്ളൂ. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന് കണ്ണുകൊണ്ടും എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്ഷണം കഴിക്കാൻ സാധിക്കും, നടക്കാനും സാധിക്കും, ഇരിക്കാനും സാധിക്കും, ഒക്കെ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പോലെയല്ല ഭഗവാന്റെ. ഭഗവാൻ പിന്നെ എങ്ങനെയാണ്? ത്രിഗുണങ്ങളുടെ നാഥനാണ്, പക്ഷെ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഭഗവാൻ ഗുണങ്ങളുടെ അതീതനാണ്, ഗുണങ്ങളുടെ നാഥനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവാത്മാക്കളും എല്ലാം ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഒരിക്കലും ജീവാത്മാക്കളുടെ എന്തില്ല? ആസക്തിയില്ല. പിന്നെ ഗുണങ്ങളുടെ നാഥനാണ് ഭഗവാൻ, യജമാനനാണ്. പക്ഷെ ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ് എന്നും ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞു വരുന്നത്? ജ്യോതിഷാമഭി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പാഥാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അദ്ദേഹമാണെന്ത്? സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. അപ്പൊ എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് സർവ ജ്യോതിസിന്റെ സ്രോതസ്. എല്ലാം ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. സൂര്യന്റെ സ്രോതസ്, ചന്ദ്രന്റെ സ്രോതസ്, ഇതൊക്കെ അവർക്കൊക്കെ ആ പ്രകാശം നൽകുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അല്ലെ? നമ്മൾ കണ്ടു നേരത്തെ. അപ്പൊ എല്ലാത്തിന്റെ സ്രോതസ് ഭഗവാനിൽ നിന്നാണ്. എല്ലാ ജ്യോതിസിന്റെയും സ്രോതസ് ഭഗവാനിൽ നിന്നാണ്. തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിവും ആരാണ്? ഭഗവാനാണ്. അറിയേണ്ടുന്നതും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അറിവിന്റെ ലക്ഷ്യവും ആരാണ്? ഭഗവാനാണ്. സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നത് ആ പരമപുരുഷനാണ്. അപ്പൊ നമ്മുടെ അറിവാരാണ്? അത് ഭഗവാനാണ്. അറിയേണ്ടതും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അറിവിന്റെ ലക്ഷ്യവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ആരിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്കാണ് കൊണ്ടുപോകുന്നത്. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. പുരുഷ പ്രകൃതി സ്തോഹി ഭുക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യ സത് അസത്യോനി ജന്മസു.
ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്, ഈ ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് എന്താ ചെയ്യുന്നത്, ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. അപ്പൊ ജീവാത്മാവ് ശരിക്കും എങ്ങനെയാണ്, ഭഗവാന്റെ പോലെ തന്നെയാണ് ജീവാത്മാവ്. ജീവാത്മാവ് നമുക്കറിയാം, ജീവാത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു 2ാമത്തെ അധ്യായത്തിൽ. എങ്ങനെയാണത്, ജീവാത്മാവ് എങ്ങനെയാണ്, മറന്നോ? അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പിന്നെന്താണ്, ആനന്ദം ആഗ്രഹിക്കുന്നവനാണ്. ജീവാത്മാവ് അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്, ഓർമ്മയില്ലേ? അതെ അതെ, വാള് കൊണ്ട് മുറിക്കാൻ പറ്റാത്തതും അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ കുറെ പഠിച്ചില്ലേ നമ്മൾ? അതെ അതെ. അപ്പൊ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളും. പക്ഷെ ജീവാത്മാവിന് എന്ത് സംഭവിക്കും, ഈ അപ്പൊ ജീവാത്മാവിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. പക്ഷെ ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കടക്കുമ്പോ ഈ പ്രകൃതിയുടെ നിയമങ്ങൾ ആരെ ബാധിക്കാണ്, ജീവാത്മാവിനെ ബാധിക്കാണ്. അതായത് നമ്മളിപ്പോ ഒരു വീട്ടിൽ പോകുമ്പോ, നമ്മളെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ പോയി താമസിക്കാനായിട്ട് പോകാണ്. നമ്മുടെ ഏതെങ്കിലും ബന്ധുവിന്റെ വീട്ടിൽ പോകുമ്പോ നമ്മളെ വീട്ടില് നമ്മൾ രാവിലെ 10 മണിക്ക് എഴുന്നേൽക്കുള്ളൂ. പക്ഷെ ആ വീട്ടില് രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ 10 മണിക്ക് എഴുന്നേൽക്കും, 5 മണിക്ക് എഴുന്നേൽക്കോ? നമ്മൾ 5 മണിക്ക് എഴുന്നേൽക്കും അല്ലെ? കാരണം ആ വീട്ടിലെ നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതായിട്ട് വരും അവിടെ ചെല്ലുമ്പോ അല്ലെ? അതേപോലെ തന്നെ ഈ ജീവാത്മാവ് എന്ത് ചെയ്യാണ്, ശരിക്കും ജീവാത്മാവിന്റെ സ്വഭാവം എങ്ങനെയാണ്, ജീവാത്മാവ് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. ജീവാത്മാവ് ഭഗവാനെ പോലെ തന്നെ ആനന്ദം ആഗ്രഹിക്കുന്നവരാണ്. കേട്ടില്ല? ജീവാത്മാവിന് പിന്നെ മരണമൊക്കെ ഇല്ലേ? ജീവാത്മാവിന് മരണമില്ല എന്നല്ല നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നത്. അതിബുദ്ധി പോണോ? പരമാത്മാവാണ്. ജീവാത്മാവിന് മരണമുണ്ട്. ഒരു മിനിറ്റ്, മാതാജി പറഞ്ഞത് ആർക്കാണ് മരണം ഉള്ളത്? ശരീരം മാറിക്കൊണ്ടേയിരിക്കും, പക്ഷെ ആത്മാവിന് മരണമില്ല. ആത്മാവിന് മരണമില്ല, ശരീരമാണ് മാറുന്നത്. മനസ്സിലായോ മാതാജിക്ക്? മനസ്സിലായി. അതായത് നമ്മളെ ശരീരത്തിനാണ് മാറ്റം സംഭവിക്കുന്നത്, ആത്മാവിനൊരിക്കലും. അതാണ് ശ്ലോകം. ഹരേ കൃഷ്ണ. അപ്പൊ ജീവാത്മാവിന് എന്ത് സംഭവിക്കും? നമ്മൾ പറഞ്ഞില്ല, വേറൊരു വീട്ടിൽ പോകുമ്പോ നമ്മൾ അവിടുത്തെ നിയമം നമ്മൾ പാലിക്കും. നമ്മൾ ഇതുവരെ ചെയ്ത പോലെയല്ല നമ്മൾ അവിടെ ചെയ്യുമ്പോ ചെല്ലണത്. അതേപോലെ തന്നെ ജീവാത്മാവ് ശരിക്കും ഭഗവാന്റെ അംശമാണ്. അപ്പൊ എവിടെയാണുള്ളത്? ഭഗവാന്റെ ലോകത്തിലാണ് അല്ലെ? പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ എന്ത് സംഭവിക്കാണ്? ആ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ ആർക്കും കൂടി ബാധിക്കും. ആരെ ബാധിക്കും? ഈ ജീവാത്മാവിനെ ബാധിക്കും, ആത്മാവിനെ ബാധിക്കും. വേറൊരു വീട്ടിൽ നമ്മൾ പോകുന്ന പോലെ. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ സ്വാധീനത്താൽ ഈ ജീവാത്മാവ് എന്ത് ചെയ്യും? ആ പ്രകൃതിയുടെ എങ്ങനെയാണോ അവിടുത്തെ നിയമങ്ങൾ, ആ നിയമങ്ങള് ആർക്കും ആരെയും കൂടി ബാധിക്കാണ്? ജീവാത്മാവിനെ ബാധിക്കും. അതനുസരിച്ച് ആ ജീവാത്മാവിന് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങള് അത് ആർക്കും കൂടി ബാധ്യസ്ഥനാകാണ്? ജീവാത്മാവിനും കൂടിയിട്ട് ഈ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലായിട്ട് നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട്. അപ്പൊ ജീവാത്മാവ് ശരിക്കും അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. അതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. പക്ഷെ എന്ത് സംഭവിക്കാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നും ആ ജീവാത്മാവിനെ സ്വാധീനിക്കും. ഏതെങ്കിലും ഒരു ഗുണം ആ ജീവാത്മാവിനെ സ്വാധീനിക്കും. ഏത് ഗുണമാണ് ആ സ്വാധീനിച്ചിരിക്കുന്നത്, ആ ഗുണം അനുസരിച്ചായിരിക്കും പിന്നെ ആ ജീവാത്മാവിന്റെ സ്വഭാവം വരുന്നത്. അപ്പൊ അതായത് ഇപ്പൊ നമ്മള് പൂർവ്വജന്മത്തില്, നമുക്ക് ഒന്നും കൂടി അത് ക്ലിയർ ആക്കി പറയാം. നമ്മൾ പൂർവ്വജന്മത്തില് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടായിരിക്കും നമ്മളിപ്പോ ഈ ഒരു ജന്മത്തില് ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ വരുമ്പോ നമ്മൾ ആ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് ചിലപ്പോ സത്വഗുണം, രജോ ഗുണം, 3 ഗുണം ഉണ്ട് അല്ലെ, തമോ ഗുണം. നമ്മള് സത്വഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നെങ്കിൽ അത് നമ്മൾ എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്? പൂർവ്വജന്മത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സത്വഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നതെങ്കിൽ നമ്മളെ സ്വഭാവം എങ്ങനെയായിരിക്കും? സാത്വികമായ സ്വഭാവത്തിലായിരിക്കും നമ്മൾ വരുന്നത്. രജോ ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നതെങ്കിൽ രാജസികമായിട്ടുള്ള രജോ ഗുണത്തിൻ്റെതായിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മൾ കാണും.
തമോ ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നതെങ്കിൽ നമ്മളെ ആ രീതിയിലുള്ള നമ്മളെ സ്വഭാവങ്ങളായിരിക്കും വരുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ നമ്മുടെ സ്വഭാവവും പ്രവർത്തികളൊക്കെ മാറുന്നത്. നല്ലതും ചീത്തയുമായിട്ടുള്ള ഏതെങ്കിലും ഒരു യോനികളില് ജീവൻ പിറവിയെടുക്കുക ചെയ്യണം. അപ്പൊ പിറവിയെടുക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുക. ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചുള്ള സ്വഭാവം നമ്മളിൽ രൂപീകരിക്കപ്പെടും. ആ ഗുണം സ്വാധീനിക്കുന്നത് എങ്ങനെയായിരിക്കും? അതും നമ്മുടെ പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും സംഭവിക്കുന്നത്. അപ്പൊ അതിൽ ഏതിൽ വേണമെങ്കിലും എടുക്കാം. മനുഷ്യനാവാം, മൃഗമാകാം, പക്ഷികളാവാം, ജലജന്തുക്കളാകാം, സസ്യങ്ങളാകാം, ഏതിൽ വേണമെങ്കിലും വന്നിട്ട് നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തൊരു വ്യക്തി ആ മനുഷ്യ ജന്മം കിട്ടിയിട്ടും നമ്മൾ ചെയ്യുന്നത് ആ മനുഷ്യന്റെ പ്രവർത്തികളല്ലെങ്കിൽ നമുക്ക് പിന്നത്തെ ജന്മം എന്ത് കിട്ടാം? മൃഗമായിട്ട് ജന്മം എടുക്കാം. ഒരു മനുഷ്യനായിട്ട് ജന്മെടുത്തു, എക്സാമ്പിൾ പറയും, ഒരു മനുഷ്യനായിട്ട് ജന്മമെടുത്തു. അപ്പൊ മനുഷ്യ ഇവിടെ നമ്മൾ കാണുന്നത് തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തി എങ്ങനെയായിരിക്കും? സ്വാഭാവികമായിട്ടും ആ പ്രവർത്തിക്കുന്നത് മുഴുവൻ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളായിരിക്കും ചെയ്യുന്നത്. ശാസ്ത്രങ്ങളെ നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളായിരിക്കും തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടും ആ ജന്മം അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് അതിന്റെ ആവശ്യമില്ല. സ്വാഭാവികമായിട്ടും അടുത്തൊരു ജന്മം എന്തായിട്ട് മാറും? മൃഗമായിട്ട് മാറും. ഇപ്പുറത്ത് കാണുന്നുണ്ട് അല്ലെ? മൃഗമായിട്ട് മാറി. നേരെ മറിച്ച് ആ ഒരു മൃഗത്തിന് ആ ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ മൃഗത്തിന് ചെയ്തതിന്റെ കർമ്മഫലം തീർന്നു. നമ്മള് ആ മനുഷ്യ ജന്മത്തിൽ കിട്ടി, മനുഷ്യൻ എന്തെങ്കിലും പ്രവർത്തി കൊണ്ട് ആ ചെയ്തതിന്റെ ഫലമായിട്ട് ഒരു മൃഗമായിട്ട് ജന്മമെടുത്തു. മൃഗമായിട്ട് ജന്മമെടുത്ത് എന്തായി മാറി? ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം കഴിഞ്ഞു. അപ്പൊ ആ മൃഗം പിന്നത്തെ ജന്മം എന്തായിട്ട് വരാം? മനുഷ്യനായിട്ട് വരാം. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുസരിച്ച് നമുക്ക് മനുഷ്യനായിട്ട് ജന്മം എടുക്കും, നമ്മൾ മൃഗമായിട്ടും ജന്മം എടുക്കാം, പക്ഷിയായിട്ടും വൃക്ഷമായിട്ടും ഏതിൽ വേണമെങ്കിലും 84 ലക്ഷത്തിൽ ഏതിൽ വേണമെങ്കിലും വന്നിട്ട് നമ്മൾ ജന്മം എടുക്കാം. മനസ്സിലാവുണ്ടോ പറയുന്നത്? ഹരേ കൃഷ്ണ, പറയണോ? മനസ്സിലാവുന്നുണ്ട്. ഏത് ജന്മത്തിൽ ഏത് ശരീരത്തിൽ വേണമെങ്കിലും വന്ന് നമ്മൾ ജന്മം എടുക്കാം. മനുഷ്യന്റെ വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മളത് മൃഗത്തിന്റെ പോലെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ് ഭഗവാൻ മനസ്സിലാക്കുന്നത്? ഇവർക്ക് മനുഷ്യജന്മം അല്ല വേണ്ടത്. കാരണം നമ്മൾ പ്രവർത്തിക്കുന്ന ഏത് രൂപത്തിലാണ്? മൃഗത്തിന്റെ പോലെയാണ്. അപ്പൊ നമുക്ക് അടുത്ത ജന്മം എന്തായിരിക്കും വരുന്നത്? മൃഗമായിട്ടായിരിക്കും. ഒരു മൃഗമായിട്ട് ജന്മം കിട്ടിക്കഴിഞ്ഞാല് ആ മൃഗം ആ ജന്മം എടുത്തപ്പോ ആ മൃഗത്തിന്റെ കർമ്മഫലം അവിടെ തീർന്നു. അടുത്ത ജന്മം എന്താവാം? മനുഷ്യനായിട്ട് ജന്മം എടുക്കുക. അപ്പൊ അങ്ങനെ അത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഭൗതിക തൃഷ്ണയുടെ ഭൗതിക ആഗ്രഹങ്ങളുടെ പ്രേരണ മൂലം, പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനായിട്ടും ചിലപ്പോൾ മനുഷ്യനും ചിലപ്പോൾ വന്യമൃഗമായേക്കാം, പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു വരാം. അപ്പൊ ജീവാത്മാവ് എങ്ങനെ വേണമെങ്കിലും ജന്മം എടുക്കാം. മനുഷ്യനായിട്ടും ജനിക്കാം, ദേവന്മാരായിട്ടും ജനിക്കാം, പിന്നെ അതുപോലെ തന്നെ മൃഗങ്ങളായിട്ടും പക്ഷിയായിട്ടും പുഴുവായിട്ടും ജലജന്തുവായിട്ടും ഒക്കെ ജന്മം എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഏത് രീതിയിലും നമുക്ക് ജന്മം എടുക്കാം. അല്ലാണ്ട് മനുഷ്യൻ മൃഗം മാത്രം ആവുകൊള്ളുന്നില്ല. പക്ഷിയാകാം, പുഴുവാകാം, ജലജന്തുവാകാം, പുണ്യാത്മാവാകാം, ദേവന്മാരായിട്ട് പോലും നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഏത് രൂപം എടുത്താലും അതിന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം ആർക്ക് തന്നെയാണ്? തനിക്ക് തന്നെയാണെന്ന് ജീവാത്മാവ് കരുതും. പക്ഷെ അതെങ്ങനെയാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അധീനനാണത്. പക്ഷെ ആർക്കും മനസ്സിലാകുന്നില്ല, ജീവാത്മാവിന് മനസ്സിലാകുന്നില്ല. ജീവാത്മാവിന്റെ ധാരണ എന്താണ്? താനാണ് ഇതിനെല്ലാത്തിനും കാരണം, താനാണ് ഇതിനൊക്കെ ആധിപത്യം എന്ന് ജീവാത്മാവ് ചിന്തിക്കും. പക്ഷെ ശരിക്കും എന്താണ്? ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്ന് ജീവാത്മാവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. യാ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ചായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ വീണ്ടും അവർ ജനിക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാക്കളെ കുറിച്ച്, പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ കുറിച്ച്, ഇത് മൂന്നും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, ഇതിനെക്കുറിച്ച്, ഈ മൂന്നും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് എന്താണ്? നിശ്ചയമായിട്ടും അവർക്ക് മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിക്കും. അവർ ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും അവർക്ക് എന്താണ്? അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അവർ ഏത് സാഹചര്യത്തിലായാലും ഈ അറിവ് നേടിക്കഴിഞ്ഞാൽ, ഭഗവാന്
ജീവാത്മാവിനെ കുറിച്ചും ത്രിഗുണങ്ങളെ കുറിച്ചും ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചുമെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും, അതായത് തന്റെ പരമമായ ലക്ഷ്യം ഭഗവത് സേവനമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ജീവാത്മാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ശരി, ആ ജീവാത്മാവിന് എന്ത് ലഭിക്കും? നിശ്ചയമായിട്ടും മോക്ഷം ലഭിക്കും. പ്രകൃതൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാന അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നവൻ എങ്ങനെയുള്ളവനാണ്? ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിയായിട്ടുള്ള ഈ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നത്. അതായത് ആ എന്താണ് ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്ന. ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവ് യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാ പ്രകാശയത്യേകം കൃഷ്ണം ലോകാമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ പ്രകാശത്തിലെങ്ങും വെളിച്ചം വീശുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എപ്രകാരമാണോ സൂര്യൻ ഈ പ്രകാശം, ഈ വിശ്വം മുഴുവനും പ്രകാശം പരത്തുന്നത്, അതേപോലെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ആ ശരീരത്തിന് അവബോധം നൽകുന്നത് എങ്ങനെയാണ്? ജീവാത്മാവാണ്. അപ്പൊ നമുക്കറിയാം ജീവാത്മാവ് എന്ന് പറയുന്നത് ആ ശരീരത്തിന്റെ സത്താണ്. ആ സത്ത് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ജീവാത്മാവ് ആ ശരീരത്തിന് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയും സത്ത് പോയി, ചത്തുപോയി, ഇല്ലേ? നമുക്ക് എന്ത് സംഭവിച്ചു? ജഡമായി, മരണം സംഭവിച്ചു നമുക്ക്. പിന്നെ നമ്മൾ ആ പേര് പോലും നമ്മൾ പറയില്ല. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ? ജഡം, ബോഡി എന്നാണ് പറയുന്നത്. അപ്പൊ ആ ജീവാത്മാവ് എന്ത് നൽകുന്നത്? ആ ശരീരത്തിന് അവബോധം കൊടുക്കുന്നത്. ആ ജീവശരീരത്തിന് ഒരു അവബോധം നൽകുന്നത് ആരാണ്? ജീവാത്മാവ്. ആ ചൈതന്യം കിട്ടുന്നത് ജീവാത്മാവിലൂടെയാണ് ആ ശരീരത്തിന് കിട്ടുന്നത്. ജീവാത്മാവ് ഇല്ലാണ്ടായി ആ ശരീരം നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ആ ശരീരം അങ്ങനെ തന്നെ നശിപ്പിച്ചു കളയാണ് ചെയ്യുന്നത് നമ്മള്. അപ്പൊ ആ ശരീരത്തിന് അവബോധം നൽകുന്നത് എങ്ങനെയാണ്? ആരാണ്? ജീവാത്മാവാണ് നൽകുന്നത്. ആ രണ്ടു തരത്തില് നമുക്ക് എങ്ങനെയാണ് അവബോധം? ഒരു ഉദാഹരണം ഇവിടെ പറയാം. ഒരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിക്കഴിഞ്ഞാല് ആ കത്തി കള്ളൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വേറൊരാളുടെ ജീവൻ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കും. കാരണം സ്വത്തും ഒക്കെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് വേറൊരാളുടെ ജീവൻ അപകടപ്പെടുത്താനായിട്ടാണ് ആ കത്തി ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ഒരു ഡോക്ടറുടെ കയ്യിൽ കത്തി കിട്ടിക്കഴിഞ്ഞാലോ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കത്തി ഉപയോഗിക്കും, അല്ലെ? അപ്പൊ രണ്ടുപേരുടെ ഉള്ളിലും ജീവാത്മാവുണ്ട്, പക്ഷെ രണ്ടുപേരുടെ അവബോധം വ്യത്യസ്തമാണ്. ഒരാൾ ആ കത്തി കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കും, ഒരാൾ ആ കത്തി ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ആ അവബോധം അതാണ് നമ്മളെ മാറ്റുന്നത്. നമുക്കത് മനസ്സിലാക്കാം. എങ്ങനെയാണോ നമുക്ക് ആ ഒരു അവബോധം നമുക്ക് കിട്ടുന്നത്, അതനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. നമ്മൾ ആ ഒരു അവബോധമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിനനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തികളും ചിന്തയും സ്വഭാവവും ഒക്കെ രൂപീകരിക്കുന്നത്. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം അതെങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കാനും പിന്നെ പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്താണെന്ന് അറിയാൻ കഴിവുള്ളവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും പിന്നെ എന്താണ് പറയുന്നത് തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചും ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാൻ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ അതെന്താണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ കഴിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. अनंतकोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा. क्वेश्चन आंसर मौका हरे कृष्ण. ഹരേ കൃഷ്ണ. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞ, ജ്ഞാനം,
വിഷയീഭവിക്കുന്ന ജന്തു അല്ലെ? എന്തൊക്കെയാണ് ഭഗവാൻ ഉത്തരം കൊടുക്കുന്നത്? ക്ഷേത്രം എന്ന് ആത്മാവിന്റെ കർമ്മവേദിയാണ്. ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. പ്രവർത്തന മണ്ഡലം പ്രവർത്തിക്കാൻ ഒരു സ്ഥലം വേണം. അതാണ് ശരീരം. ശരീരം എന്ന് പറയുന്നത് അല്ലെ? പിന്നെ അറിയേണ്ടത് ആരെ കുറിച്ചാണ് പറഞ്ഞത്? അറിവ് ഭഗവാനാണ്, അറിയേണ്ടത് ഭഗവാനാണ്. വിഷയീഭവിക്കുന്ന അവിഷയവും ആര് തന്നെയായിരിക്കും? എല്ലാതും ഒക്കെ തന്നെയാണെന്നും സർവ ശരീരം കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, കർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, വിഷയങ്ങൾ, ശബ്ദം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഏതൊക്കെ പറഞ്ഞത്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു, കർമ്മേന്ദ്രിയങ്ങൾ പറഞ്ഞു, ജ്ഞാനേന്ദ്രിയങ്ങൾ പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങൾ പറഞ്ഞു, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ലീവ് ചെയ്തോളൂ മാതാജി, ജയലക്ഷ്മി മാതാജി. 24 എണ്ണം പറഞ്ഞു അല്ലെ? പിന്നെ അടുത്തത് മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ പാപമായിരിക്കില്ല, മാലിന്യമായിരിക്കും. എങ്ങനെ തുടച്ചു മാറ്റാൻ സാധിക്കും? നാമജപം കൊണ്ട്